ഓഫ് റോഡ് പോയേക്കെന്ന് പറഞ്ഞാൽ ഉളുപ്പിനി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വേറൊന്നല്ല, ഇതിന്റെ മോഡിഫിക്കേഷൻ വീഡിയോ കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ പേഴ്സണൽ റിവ്യൂ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് ഷെയർ ചെയ്യാൻ പോകുന്നത്. വണ്ടിക്ക് എത്ര മൈലേജ് കിട്ടും, വണ്ടി എങ്ങനെയുണ്ട്, അടിപൊളിയാണ്, റൈഡിംഗ് എഫേർട്ട് ഒക്കെ എങ്ങനെയുണ്ട്, അപ്പൊ അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്, അവസാനം വരെ കാണുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പണ്ട് തൊട്ടേ ഈ വണ്ടി കണ്ട് എടുക്കണം ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാനും എന്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു, പുള്ളിക്ക് ഇത് തന്നെ ഒരു ഇതായിരുന്നു, ക്രേസ് ആയിരുന്നു, ആൽബിൻ എന്ന് പറയുന്നത്. അപ്പൊ പുള്ളി ഞാനും കൂടെ ആണ് ആദ്യം വണ്ടി എടുക്കുന്നത്. ആദ്യം എടുക്കുന്ന ഒരു RX ജി എടുക്കുന്നത്. ജി അന്ന് എടുക്കുന്ന സമയത്ത് അതിന്റെ വണ്ടിക്ക് വിലയെന്ന് പറഞ്ഞാൽ 15,000 രൂപ റേഞ്ചേ ഉള്ളായിരുന്നു. അത് അതിന്റെ പ്ലസ് വണ്ടി പിടിക്കുമ്പോൾ എടുക്കുന്നത്. അത് ഞങ്ങളിങ്ങനെ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്, അങ്ങനെ പൈസ ഓൺ ചെയ്താണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. അത് കഴിഞ്ഞാൽ വണ്ടിയിലേക്ക്. അതെ അതെ, അത് കഴിഞ്ഞ് ഞാൻ ഇപ്പൊ ജോലിക്ക് ജോലിയെല്ലാം കിട്ടി എല്ലാം റെഡിയായി കഴിഞ്ഞിട്ടാണ്. അതെ, മറ്റേ വണ്ടി സ്വന്തം കാലിൽ നിന്ന് തന്നെ എടുത്ത്. പിന്നെ ബ്രോ, നമ്മുടെ RX 135 ഏകദേശം എത്ര കിലോമീറ്റർ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും? മൈലേജ് എന്ന് പറയുമ്പോൾ മൈലേജ് നേരത്തെ എനിക്ക് നല്ല രീതിയിൽ കിട്ടിക്കൊണ്ടിരുന്നാണ്. 35-38 അടുത്ത് കിട്ടിക്കൊണ്ടിരുന്ന സ്റ്റോക്ക് ആയിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ ഈ പോട്ടും ചെയ്ത് ടയർ സൈസും എല്ലാം മാറ്റി ചേമ്പറൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കിപ്പോൾ ഒരു 18-20 അടുത്ത് കിട്ടുന്നുള്ളൂ. അതെ, ഓക്കെ. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴത്തേനും മുതലാകുന്നുണ്ടോ? മുതലാകുന്നുണ്ടോ എന്ന് വെച്ചാൽ ഇതിന്റെ ക്രേസ് വെച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് മുതലാകുന്നുണ്ട്. അല്ലാതെ അല്ലാതെ ആഗ്രഹത്തിന്റെ പുറത്ത് മുതലാകുന്നുണ്ട്. അല്ലാതെ ഡെയിലി യൂസ് അല്ല നമ്മള് വണ്ടി ഉപയോഗിക്കുന്നത്. ഡെയിലി യൂസിന് വേറെ സ്കൂട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡെയിലി യൂസിന് ഒരിക്കലും മുതലാകില്ല. ആ, മുതലാകില്ല. വണ്ടിയുടെ ടോപ്പ് സ്പീഡ് ബ്രോ എന്തോരം കേറ്റിട്ടുണ്ട്? ഞാൻ അങ്ങനെ അധികം പോട്ട് ചെയ്ത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി 120 റേഞ്ച് ഒക്കെ അടുത്ത് വന്നിട്ടുണ്ട്. അല്ലാതെ അങ്ങനെ വലിയ സ്പീഡിൽ നമ്മൾ ഓടിച്ചിട്ടൊന്നുമില്ല. അതെ, ഫീല് കിട്ടണെങ്കിൽ ഒരു 60-70 നിർത്തിയാൽ മതി. കറക്റ്റ് എക്സോസ്റ്റ് നോട്ടും കാര്യങ്ങളും സ്പീഡും എല്ലാ കാര്യങ്ങളും ഫീല് കറക്റ്റ് കിട്ടും. പിന്നെ ബ്രോ, ഇതിന്റെ സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്? സർവീസ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ പീരിയോഡിക് സർവീസ് അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇത് മെയിൻ ആയിട്ട് ചെയ്യുന്ന പറഞ്ഞാൽ അതിന്റെ ട്രാൻസ്മിഷൻ ഓയില് മാറി കൊടുക്കുക എന്നുള്ളേ ഉള്ളൂ. ഏകദേശം എത്ര കിലോമീറ്റർ ആയിരിക്കും ചേഞ്ച് ചെയ്യുന്നത്? ഞാനൊരു 3500 കിലോമീറ്റർ, ചിലപ്പോൾ 5000 ഒക്കെയോ, ഒന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഇത് ചെയ്യുന്നുണ്ട്. ഇത് മെയിൻ ആയിട്ട് ലൂബ്രിക്കേഷൻ നടക്കുന്ന പറഞ്ഞാൽ നമ്മൾ ട്യൂറ്റി ഓയിൽ ആയതുകൊണ്ടാണ്. ട്യൂറ്റി ഓയിൽ മാത്രം മെയിൻ ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. പെട്രോളിന് കൂടെ സാറിന്, ഞാൻ അങ്ങനെ നോക്കുവാണെങ്കിൽ ഇപ്പം ഇത് നമ്മൾ പോട്ട് ചെയ്തുകൊണ്ട് അവിടുന്ന് പറഞ്ഞു തന്നേന്ന് വെച്ചാകുമ്പോൾ നമ്മൾ ഇച്ചിരി എക്സ്ട്രാ കൂടുതൽ ഒഴിക്കണമെന്ന് പറഞ്ഞു, ചേമ്പറൊക്കെ ഇരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സീസ് ആ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു ഹൈ സ്പീഡ് പോവാണെങ്കിൽ. അപ്പൊ അതുകൊണ്ട് ഞാൻ 100 രൂപയ്ക്ക് ഒരു 15 രൂപ ഓയിലൊക്കെ ഒഴിക്കുന്നുണ്ട്. 15 രൂപയുടെ ഓയിൽ ഒഴിക്കുന്നു. അതെ അതെ. ഇതിന്റെ പെട്രോൾ ടാങ്ക് കപ്പാസിറ്റി ഏകദേശം എത്ര ലിറ്റർ കാണും? പെട്രോൾ ടാങ്ക് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ കറക്റ്റ് എന്റെ ഒരു ഊഹം വെച്ചിട്ട് 12 ലിറ്റർ കാണും. ഇതുവരെ ഞാൻ ഫുൾ ടാങ്ക് അടിച്ച് നോക്കിയിട്ടില്ല. കാരണം നമ്മൾ ഫുൾ ടാങ്ക് അടിച്ച് വെറുതെ മൈലേജിന്റെ ഒരു ഇത് ഓർത്തിട്ടാണ് വെറുതെ. അത്യാവശ്യം ലോങ് പോവാം, പണിത വണ്ടിയായിട്ട് ലോങ് വിശ്വസിച്ച് പോവാം. പക്ഷെ അല്ലെങ്കിൽ അതെ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒന്നും പറയാൻ പറ്റത്തില്ല, ഇത്ര പഴക്കമുള്ള വണ്ടിയല്ലേ. അപ്പൊ ഞങ്ങളിപ്പം ഇപ്പം നമ്മള് വിശ്വസിച്ച് പോവാം. നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ചെറിയ വാഗമണ്ണ് അങ്ങനെയൊക്കെ പോകാറുണ്ട്. അപ്പൊ ഈ പണിത വണ്ടി നമുക്ക് വിശ്വസിച്ച് അവിടെ വന്നു. അതെ അതെ, ഈ വണ്ടിയിൽ എവിടെ വേണേലും പോകാം. അതെ, പോകാൻ നടത്തം. അല്ലാതെ ഈ പണിയാത്ത മെയിൻറ്റനൻസ് ചെയ്യാത്തൊരു വണ്ടിയിൽ നമുക്ക് പോകുമായിരിക്കും, പക്ഷെ വേണമെങ്കിലും പണി കിട്ടാം. അതെ അതെ, ഓക്കെ. അപ്പം അത്യാവശ്യം ലോങ് ഒക്കെ പോകാറുണ്ട്? പോകാറുണ്ട്. അങ്ങനെ ഈ അടുത്തിടയ്ക്കൊന്നും പോയില്ല, നേരത്തെ നമ്മള് പോവായിരുന്നു ഇങ്ങനെ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട്. എത്ര കിലോമീറ്റർ വരെ ലോങ് ഒക്കെ ഇങ്ങനെ റൈഡായിട്ട് പോവാ? ലോങ് എന്ന് പറഞ്ഞാൽ നമ്മള് വാഗമണ്ണ് അങ്ങനെയുള്ള ഉളുപ്പിനി അങ്ങനെ റേഞ്ച് ഒക്കെ പോയിട്ടില്ല. അങ്ങനെ അധികം ലോങ് ഒന്നും പോയിട്ടില്ല ഇതുമായിട്ട്. കാരണം വെച്ചാൽ ചെറിയൊരു ഭയം ഉണ്ട് ഉള്ളി. അതെ അതെ,
പിന്നെ ബാക്ക് സീറ്റ് കംഫർട്ട് ഒക്കെ എങ്ങനെയുണ്ട്? പുറകെ ഇരുന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇച്ചിരി സ്പേസ്, നമ്മള് നേരത്തെ നല്ല ഇതായിരുന്നു, നമ്മൾ ഇച്ചിരി സൈസ് ഉള്ള ആൾക്കാർക്ക് ഇരിക്കുമ്പോൾ ഒരു ചെറിയ ഇടയറ കുറവ് ഇങ്ങനെ പറയുന്നുണ്ട്. അതെ, സുഖമായിട്ടിരിക്കാം, ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഹൈറ്റ് പൊതുവെ കുറവാന്നൊക്കെ പറഞ്ഞ് ചെറിയ കംപ്ലൈന്റ് ഒക്കെ. അതെ അതെ. പിന്നെ പറയും, വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ എങ്ങനെയാണ്? അത്യാവശ്യം ഓഫ് റോഡ് ഒക്കെ പോകാൻ പറ്റുന്ന ഒരു വണ്ടിയാണോ? അത്യാവശ്യം ഓഫ് റോഡ് പോവാം, കാര്യങ്ങളൊക്കെ പോവാം. കാരണം നമ്മൾ ഇച്ചിരി ക്ലിയറൻസ് കൂട്ടാൻ വേണ്ടി ഫ്രണ്ട് ഹൈറ്റ് ഇച്ചിരി ചെയ്തിട്ടുണ്ട്. അപ്പം അത് ഈ ചേംബർ അങ്ങനെ വെച്ചുകൊണ്ട് അടി വല്ല തട്ടു അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറോ? ഓ ഇല്ല, ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല പ്രശ്നങ്ങൾ. ഓഫ് റോഡ് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? ഓഫ് റോഡ് പോയേക്കെന്ന് പറഞ്ഞാൽ ഉളുപ്പിനി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ടുണ്ട്. ടയർ ലൈഫ് നമുക്ക് ഒരു 10 കിലോമീറ്റർ അടുത്ത് കിട്ടുന്നുണ്ട്. പിന്നെ ഓരോരുത്തരുടെ ഓടിയതിന്റെ രീതിയും പിന്നെ കറക്റ്റ് ആയിട്ട് മെയിൻറ്റൈൻ ആയിട്ട് എയർ ചെക്ക് ചെയ്യുക കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇച്ചിരി ലൈഫ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ അതെ, അത്ര നോക്കിയാൽ മതി. പിന്നെ അധികം കോസ്റ്റ് വരുന്നില്ല. സാറിന് കെ ടി എമ്മിന്റെ ഒക്കെ 5000 രൂപ 10000 രൂപ വരുന്നതനുസരിച്ച് നോക്കുമ്പോൾ ഇതിന് 2000 രൂപയ്ക്കകത്ത് നിൽക്കുന്നുള്ളൂ. അതെ അതെ, ശരി. കെ ടി എമ്മിന്റെ ഇപ്പം ആണെങ്കിലും ഇത്ര വണ്ടിയുടെ ബ്രേക്കിംഗ് എങ്ങനെയുണ്ട്? ബ്രേക്കിംഗ് സ്റ്റോക്ക് കണ്ടീഷൻ ആകുമ്പോ ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ പോട്ട് ചെയ്തെല്ലാം കഴിഞ്ഞ് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു വണ്ടി നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താം. പക്ഷെ ഇപ്പം പെർഫെക്റ്റ് ആണ്. അതെ, പിടിച്ചാ പിടിച്ചെടുത്തു. ബുള്ളറ്റിന്റെ അത്ര വൈബ്രേഷൻ ഒരിക്കലും ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. എന്തോരം വൈബ്രേഷൻ ഫീൽ ചെയ്യാറുണ്ട്. നമ്മൾ ഈ പോട്ട് ചെയ്തതിന് ശേഷം ചെറിയ രീതിയിൽ ഒരു വൈബ്രേഷൻ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതായത് ഹൈ റെവ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഒരു ചെറിയ ഇത് തോന്നുന്നുണ്ട്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് അങ്ങനെ എനിക്ക് പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. കോർണറിംഗ് ഒക്കെ എങ്ങനെയുണ്ട്? കോർണറിംഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ RC V3 പോലെ ഒന്നും വന്ന് വന്ന വരവിനും നമുക്ക് കോർണർ ചെയ്യാനൊന്നും പറ്റത്തില്ല. നമ്മൾ ചവിട്ടി നിർത്തി സാധാരണ രീതി എടുത്തോണ്ട് പോകാനേ പറ്റത്തുള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റത്തുള്ളൂ. കാരണം മറ്റേ വണ്ടി ഇത്ര വെയിറ്റും സ്റ്റെബിലിറ്റി ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അധികം നമ്മൾ കോർണറിംഗ് ഒന്നും വലിയ രീതിയിൽ ചെയ്യാറില്ല. വന്ന് ഒന്ന് ചവിട്ടി എടുത്ത് പോകാറേ ഉള്ളൂ. ഓ ഇല്ല, അങ്ങനെ വലിയ രീതിയിലൊന്നും ഇല്ല, ചെറിയ രീതിയിലൊക്കെ ചെയ്യും, അത്ര ഉള്ളു. അങ്ങനെ വലിയ പരിപാടികളൊന്നും ഇല്ല. പിന്നെ പറയും, വണ്ടി ഇത്രയും അടിപൊളിയായിട്ട് പണിതിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ അടിപൊളിയായിട്ട് പണിതപ്പോ ഫ്രണ്ട്സിന്റെ ഒക്കെ ഒരു അഭിപ്രായം എന്തായിരുന്നു? ഫ്രണ്ട്സിനൊക്കെ നല്ല അഭിപ്രായമാണ്. രണ്ടു പേർക്ക് ഇതുപോലെ തന്നെ സെയിം വണ്ടികളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഒരുപോലെ മെനേജ് ചെയ്തെല്ലാം കൊണ്ടു നടക്കുന്നുണ്ട്. പിന്നെ വീട്ടുകാർക്കും കുഴപ്പമില്ല, നല്ല അഭിപ്രായം തന്നെ. പിന്നെ ഇതിന്റെ കോസ്റ്റും കാര്യങ്ങളൊന്നും പറയാത്തതുകൊണ്ട് നല്ല അഭിപ്രായം. അതെ, പറഞ്ഞു കഴിഞ്ഞാൽ അതെ അഭിപ്രായം ചിലപ്പോൾ മാറിയെന്നിരിക്കും. അത് നാട്ടുകാർ പറയാറുണ്ട്. അതെ, തീർച്ചയായിട്ടും. അത് എല്ലായിടത്തും കാണുമല്ലോ. എംബിഡി അങ്ങനെ പ്രത്യേകിച്ച് അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഒക്കെ വെച്ച് എന്നാ എപ്പോഴാ വരുന്നൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ വണ്ടിയൊക്കെ ഇങ്ങനെ വഴിവഴി ഓടിച്ചോണ്ട് പോകുമ്പോൾ ആൾക്കാരൊക്കെ നോക്കാറൊക്കെ പിള്ളേർ സെറ്റ് ഇങ്ങനെ നോക്കാറ്. കാരണം ഞാൻ നോക്കാറുണ്ട്. ഇതുപോലത്തെ വണ്ടിയൊക്കെ ബ്രോയിങ് വന്നപ്പോ തന്നെ ഞാൻ പെട്ടെന്ന് നോട്ട് ചെയ്തായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ ആൾക്കാരുടെ ഒക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആഹാരം ഉണ്ടോ? ഇല്ല, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പിള്ളേർ സെറ്റ് ഒക്കെ വന്ന് ചോദിക്കാറുണ്ട്. പിന്നെ ചില പ്രായമായ ആൾക്കാരൊക്കെ വന്ന് ചോദിക്കാറുണ്ട്. അവർക്ക് ഭയങ്കര ക്രേസ്. അതെ, ഇപ്പോഴും വണ്ടി ഇറങ്ങുന്നുണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. പുതിയ ഏതെങ്കിലും വണ്ടി എടുക്കാൻ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ എന്തെങ്കിലും ഉണ്ടോ? ഇനി എടുക്കുവാണെങ്കിൽ ഒരു RX135 ഇങ്ങനെ അടുത്ത കൊള്ളാൻ ഒരു ആഗ്രഹമുണ്ട്. അതെ, അത്യാവശ്യം അല്ല, പണ്ടത്തെ സൂപ്പർ ബൈക്ക് ആയിരുന്നല്ലേ. അതെ അതെ അതെ, നമുക്ക് ഇപ്പൊ വളരെ റെയർ ആയിട്ട് ആൾക്കാരെ അത് ഉള്ളൂ. അതെ അതെ, ശരിയും പറഞ്ഞാൽ അത് ഉള്ള ഒരു നല്ല വിലയാണല്ലേ. അതെ, ഉള്ളവരെല്ലാം ഭയങ്കര വില ചോദിക്കുന്നത്, 3 രൂപ 4 രൂപ. അയ്യോ, അത് നമുക്ക് നമ്മളെ കൊണ്ട് ഒരാൾ മെയിന്റനൻസ് ചെയ്യാൻ പറ്റിയല്ലോ. അതിന്റെ പാർട്സ് എന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെ ഒന്നും അല്ല, 10-800 രൂപയ്ക്കൊന്നും കിട്ടിയല്ലോ. ഇല്ല, പാർട്സ് എല്ലാം ഭയങ്കര ഡിമാൻഡും അതിന് എല്ലാം റെയർ ആയതുകൊണ്ട് അതിനനുസരിച്ചുള്ള വിലയും വരുന്നുണ്ട്. ശരി, ഈ സാധനം കിട്ടാൻ ഇല്ലാതെ അവര് റേറ്റ് കൂട്ടും. നമ്മുടെ ഈ വണ്ടിയുടെ മോഡിഫിക്കേഷൻ വീഡിയോ പ്ലസ് സ്പെഷ്യൽ റിവ്യൂ വീഡിയോ കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ വണ്ടിയെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ ഈ വണ്ടിയെ കുറിച്ച് എന്തെങ്കിലും പേഴ്സണൽ ആയിട്ട് പാർട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ബ്രോഡ് ഇൻസ്റ്റാഗ്രാം വണ്ടിയുടെ ഓണറിന്റെ ഇൻസ്റ്റാഗ്രാം ഐ ഡി നമ്മൾ താഴെ കൊടുക്കുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് കയറി മെസ്സേജ് അയക്കുക, റിപ്ലൈ കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. പിന്നെ ഈ വണ്ടി ഇതേ ലുക്കിലാക്കിയത് ആക്കിയത് വേറെ സ്ഥലത്താണ്. പക്ഷേ ആ വണ്ടിയിൽ ചെറിയൊരു കാര്യം ചെയ്തേക്കണേ,
ബാക്കിൽ ഡിസ്ക് വെച്ചേക്കണ രഞ്ജിത്തേട്ടയാണ്. അപ്പൊ ഈ വർക്കും കാര്യങ്ങൾ ഫുള്ള് രഞ്ജിത്തേട്ടയും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ ഈ ബ്രോയ്ക്ക് കിട്ടിയപ്പോൾ അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തൊരു വണ്ടിയാണ്. പിന്നെ രഞ്ജിത്തേട്ടയുടെ അടുത്ത് ഈ ഡിസ്ക് മാത്രം വെക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ രഞ്ജിത്തേടെ അടുത്ത് എല്ലാ വർക്കും നമ്മൾ ചെയ്യും, ടൂ സ്ട്രോക്ക് വണ്ടികളിൽ എല്ലാ വർക്കും ചെയ്യും. മെയിനായിട്ട് ടൂ സ്ട്രോക്ക് വണ്ടിയാണ്, വേറെ ഒന്നും വണ്ടിയില്ല. ടൂ സ്ട്രോക്ക് വണ്ടികൾ ഫുള്ള് നമ്മൾ ഏത് വണ്ടിയാണെങ്കിലും അടിപൊളിയായിട്ട് റീസ്റ്റോർ അതിന് മോഡിഫിക്കേഷൻ വർക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ചെയ്യും. രഞ്ജിത്തേനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ എന്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. രഞ്ജിത്തേനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ പേഴ്സണലായിട്ട് ജെനുവിൻ ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ആൾക്കാർക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. വേറെ ഒന്നും കൊണ്ടല്ല, നേരത്തെ ഇങ്ങനെ നമ്പർ രഞ്ജിത്തേടെ നമ്പർ ഇട്ടപ്പോൾ ഒത്തിരി പിള്ളേർ സെറ്റ് വണ്ടിയെ സ്നേഹിക്കുന്ന ആൾക്കാർ ഇങ്ങനെ കുണുങ്ങണ മെസ്സേജ് അയച്ചു. അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, വണ്ടിയോട് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ രഞ്ജിത്തേടക്ക് വർക്കിൽ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ മെസ്സേജ് അയച്ചിട്ട് ജെനുവിൻ ആയിട്ടുള്ള വർക്ക് ചെയ്യാൻ ആൾക്കാർക്കുണ്ടെങ്കിൽ, വർക്ക് ചെയ്യാൻ അങ്ങനെ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് അവർക്ക് ഞാൻ ഇൻബോക്സ് ചെയ്ത് തരുന്നതായിരിക്കും രഞ്ജിത്തേടെ നമ്പരും. വീഡിയോ ഇഷ്ടപ്പെടാം, ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല മറക്കാതെ ഡിസ്ലൈക്ക് ചെയ്യുക. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ കാണാം. ബൈ ബൈ.